ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എംഐയുടെ ഒരു സ്റ്റോറാണ്. അതായത് നമ്മുടെ എംഐയുടെ മൊബൈൽ ഫോണുകളും അതുപോലെ തന്നെ മൊബൈലിൻ്റെ ആക്സസറീസ് ഒക്കെ ലഭിക്കുന്ന ഒരു എംഐയുടെ സ്റ്റോർ. ഈ ഒരു സ്റ്റോറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോറിന് സെയിൽസ്മാൻ ഇല്ല. നമ്മൾക്ക് തന്നെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു റോബോട്ടിക് ഒരു മെഷീനാണ് ഇതിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. ഏതൊക്കെ പ്രൊഡക്റ്റുകൾ അവിടെ ഉണ്ടോ അതിൻ്റെ എല്ലാം വിവരങ്ങൾ നമുക്ക് അതിൻ്റെ സൈഡിലുള്ള ഡിസ്പ്ലേയിൽ നമുക്ക് കറക്റ്റായിട്ട് തെളിഞ്ഞു തരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് നമുക്ക് സെലക്ട് ചെയ്യുകയും നമുക്ക് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പ്രോഡക്റ്റ് നമുക്ക് ലഭിക്കുന്നതുമാണ്. ഈ ഒരു സ്റ്റോറിൽ നമുക്ക് 3 പേയ്മെൻറ്റ് രീതികൾ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് UPI ടൈപ്പ് പേയ്മെൻറ്റ്, പിന്നെ കാർഡ് ടൈപ്പ്, പിന്നെ ക്യാഷ്. വളരെ ഈസിയായി തന്നെ ഏതൊരാൾക്കും ഈ ഒരു സ്റ്റോറിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു സ്റ്റോറിൽ നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റിൻ്റെ സ്പെസിഫിക്കേഷൻസും ഡീറ്റെയിൽസും പ്രൈസും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് ഈ ഒരു ഡിസ്പ്ലേ നമ്മളെ സഹായിക്കുകയും ചെയ്യും. നമുക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു സ്റ്റോർ വഴിയായിട്ട് എങ്ങനെയാണ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നോക്കാം.